എൻഡ് ടൈം ഹാർവസ്റ്റ് 2022. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത്. The Lord Jesus Christ, whom I serve, whom I belong, whom I proclaim, He is not dead, He is alive. My God not only does the things that you expect, He will do the things that you don't expect. അന്ത്യകാല ഉണർവിൽ ഏറെ പ്രയോജനപ്പെടുന്ന കർത്തൃദാസന്മാരായ അപ്പോസ്തൽ ഡോക്ടർ റാം ബാബു, ഇവാഞ്ചലിസ്റ്റ് ഡാനിയൽ ഡേവിഡ്, ബ്രദർ ജോൺ താരു എന്നിവർ ശുശ്രൂഷിക്കുന്നു. ഡിസംബർ 28, 29, 30, 31 തീയതികളിൽ. പുതുവത്സര ശുശ്രൂഷകൾ ഡിസംബർ 31 തീയതി വൈകുന്നേരം 6:30 മുതൽ. ഈ മീറ്റിംഗുകളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.